ഓണം എന്ന് പറയുന്നത് സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നന്മയുടെയും പ്രതീകമാണ്. ഇക്കൊല്ലവും നമുക്ക് ഏവർക്കും അങ്ങനെ ആയിത്തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കേരളീയരുടെ ദേശീയ ഉത്സവമായ ഓണം ഇന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഏകതയുടെയും പ്രതീകമായിട്ടാണ്. എല്ലാവരുടെയും ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ സ്പർദ്ധ നടക്കുന്നത് ഈ ഓണം എന്ന് പറയുന്ന ആഘോഷത്തിൽ അതെല്ലാം മറന്നുകൊണ്ട് ജാതിയോ മതത്തിനും സ്ഥാനം കൊടുക്കാതെ എല്ലാവരും ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാം. கேரள மாநிலத்தின் மிகவும் முக்கியமான ஒரு பண்டிகை ஓணம் திருவிழா. ஜாதி பேதமின்றி அனைவரும் ஒற்றுமையாக கொண்டாடப்படும் திருவிழா. ஓணப்பூக்களும் ஓண சத்யா மிகவும் முக்கியம் வாய்ந்தது. அனைவருக்கும் ഓണപ്പണ്ടികை നൽവാഴ്ത്തുക്കൾ. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഐക്യത്തിൻ്റെയും സന്ദേശം വിളിച്ചോതുന്ന വീണ്ടുമൊരു ഓണക്കാലം കൂടി വരവായിരിക്കുന്നു. മലയാളികൾ ജാതി മത വർണ്ണഭേദമന്യേ ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ഉത്സവകാലം. ഓണം എന്നത് കേരളീയരുടെ ഐക്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രതീകമാണ്. എല്ലാ വർഷത്തെ പോലെയും കേരളീയർ ഈ വർഷവും വളരെ ആഘോഷപൂർവ്വം ഓണം ആഘോഷിക്കുകയാണ്. ഈ അവസരത്തിൽ സെൻറ്റ് സെബാസ്റ്റ്യൻ കുടുംബത്തിൻ്റെ പേരിൽ എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു ഓണം ആശംസിക്കുന്നു. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഐക്യത്തിൻ്റെയും സമഭാവനയുടെയും ആഘോഷമാണ് ഓണം. അത് സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമാണ്. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഈ വർഷത്തിലെ ഓണം എല്ലാം കൊണ്ടും എനിക്ക് പ്രത്യേകതയുള്ളതാണ്. 7 വർഷങ്ങൾക്ക് ശേഷം സെൻറ്റ് സെബാസ്റ്റ്യൻ കുടുംബത്തോടുള്ള ഒരു ഓണാഘോഷമാണിത്. ഈ പൂക്കളം പോലെ എല്ലാവരുടെ ജീവിതവും വർണ്ണഭംഗങ്ങളാകട്ടെ. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരു നല്ലൊരു ഓണം ആശംസിക്കുന്നു. നാട്ടിലും വീട്ടിലും വീണ്ടും ഓണത്തിൻ്റെ അലയൊളികളുമായി ഇതാ വീണ്ടും ഒരു പൊന്നോണക്കാലം. നാടും വീടും വിദ്യാലയങ്ങളും ഓണത്തപ്പനെ വരവേൽക്കാൻ ഒരുങ്ങുകയായി. എങ്ങും സമ്പൽ സമൃദ്ധിയുടെ 1000 പൊന്നോണ ആശംസകൾ നേർന്നുകൊള്ളുന്നു. എല്ലാവർക്കും ഓണാശംസകൾ. ഓണം എല്ലാവരുടെയും ദേശീയോത്സവമാണ്. ജാതിമത ഭേദമില്ലാതെ എല്ലാ ആളുകളും കൊണ്ടാടുന്ന ഒരു മഹാ ഉത്സവം തന്നെയാണിത്. എല്ലാവർക്കും എല്ലാവിധ ഓണാശംസകൾ നേരുന്നു. ഹാപ്പി ഓണം. ഓണപ്പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ നീ തേടും മനോഹര തീരും ദൂരെ മാടി വിളിപ്പൂ ഇതാ ഇതാ ഇതാ. തിരുവാവണിരാവ് മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. മലയാളികളുടെ ഒരു ഓണക്കാലം കൂടി വരികയാണ്. ഈ ഓണം എന്ന് പറയുന്നത് മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു വിശേഷ ദിവസമാണ്. ഈ ഓണം നമ്മുടെ ജാതി മത വേർതിരിവില്ലാതെ എല്ലാ മലയാളികളും കൂട്ടായ്മയോടെ ആഘോഷിക്കുന്ന ഒരു വിശേഷമാണ്. നമ്മുടെ സ്കൂളിലും അതിൻ്റെ ഭാഗമായി നല്ല രൂപത്തിലുള്ള ആഘോഷമാണ് വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും ഒക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ PTA പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ നേരുകയാണ്. ഓണം മാത്രമല്ല, നമ്മുടെ കേരളത്തിൻ്റെ മറ്റ് ഇതര പ്രദേശങ്ങളെ അപേക്ഷിച്ച് എല്ലാ ഉത്സവങ്ങളും ഓണമായാലും ക്രിസ്മസ് ആയാലും പെരുന്നാളായാലും ഒക്കെ തന്നെ മതേതരമായി എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ആഘോഷിക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ കേരളത്തിനുള്ളത്. അത് മാതൃകാപരമാണ്. അതിൽ ഇത്തരം കൂട്ടായ്മകൾ നമ്മുടെ
നമ്മുടെ പൂർവികർ, അതായത് നവോത്ഥാന നായകർ, നമ്മുടെ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ നമ്മുടെ പ്രവർത്തിച്ചു കൊണ്ടുവന്ന ഇത്തരം പ്രവർത്തനങ്ങൾ കൂട്ടായ്മ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രയത്നിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മ എന്നും നിലനിൽക്കാനും കേരളം ഒറ്റക്കെട്ടായി മതേതരമായി ജാതി മത വേർതിരിവില്ലാതെ ഇത്തരം രൂപത്തിൽ ഒന്നിച്ചു നിൽക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. നമ്മുടെ സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അനധ്യാപകർക്കും ഓണാശംസകൾ നേരുന്നു. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളി സദ്യകളിൽ തന്നെ ആദർശം മറ്റും കുറേ വിഭവങ്ങളൊക്കെ കിട്ടാറുണ്ട്. അത് നല്ല ചൂടോടെ കഴിക്കുമ്പോൾ നല്ല രുചിയുണ്ട്. അതിനോടൊപ്പം തന്നെ പായസം, എല്ലാ വിഭവങ്ങളും വീട്ടിൽ വയ്ക്കും. അതുപോലെ തന്നെ ഒരു കുടുംബത്തോട് ഒരു ഒത്തുകൂടുന്ന ഒരു ദിവസമായിരിക്കും അത്. ഉത്രാടം പൂക്കും നിന്നുച്ചിയിൽ നന്ദി തിരുവോണമേ നന്ദി നീ വന്നുവല്ലേ. അടിമണ്ണിടിഞ്ഞു കടയിളകിച്ചരിഞ്ഞൊരു കുനുന്തുമ്പയിൽ ചെറുചിരി വിടർത്തി നീ വന്നുവല്ലേ. നന്ദി തിരുവോണമേ നന്ദി. ആട്ടം കഴിഞ്ഞു കളിയരങ്ങത്തു തനിച്ചു വെറുക്കനെ പടുതിരി കത്തിക്കരിഞ്ഞു മണത്ത കളിവിളക്കിൻ ചിരി ഇപ്പോഴോർക്കുന്നുവോ. ഇനിയൊരു കളിക്കിതു കൊളുത്തേണ്ട എന്നോർത്തിരിക്കേ നീ വന്നുവല്ലേ.